വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ രൂപീകരിച്ചിരുന്നു. ആ എക്സ്പേർട്ട് കമ്മിറ്റിയുടെ ഒരു കൺസൾട്ടേഷൻ മീറ്റിംഗ് ഇന്നുണ്ടായിരുന്നു. പബ്ലിക് അത് ഇതിൽ അഫക്റ്റഡ് ആളുകളെ കൂടി കേൾക്കാനുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു ഇത്. അതിൽ ടേംസ് ഓഫ് റെഫറൻസ് പറഞ്ഞിരിക്കുന്ന അഞ്ചാമത്തെ പോയിന്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. വിഴിഞ്ഞം പോർട്ട് നിർമ്മാണത്തിന് ശേഷം, അദാനിയുടെ പോർട്ട് നിർമ്മാണത്തിന് ശേഷം ഇവിടുത്തെ മറൈൻ എക്കോസിസ്റ്റത്തിന് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം ഈ ടേംസ് ഓഫ് റെഫറൻസിലുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇവിടുത്തെ ഈ വിഴിഞ്ഞം ലൊക്കാലിറ്റി, വിഴിഞ്ഞം ലൊക്കാലിറ്റി എന്ന് പറയുന്നത് വിഴിഞ്ഞം പോർട്ട് കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലം, ആ നടക്കുന്ന സ്ഥലത്തെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇതാവും. കാരണം ഈ എൻവയോൺമെന്റ് ഇമ്പാക്ട് സ്റ്റഡിയിലൊന്നും ഇതിനെക്കുറിച്ച് വലുതായിട്ട് പറയാത്തത് കൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനമാണ്. ഇതാണ് നമ്മുടെ പോർട്ട് ഏരിയ ആയിട്ട് വരുന്നത്. അതായത് ഈ ഭാഗം, ഇതാണ് വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബർ. ഈ ഭാഗം മുതൽ ഇവിടെയാണ് പുലിമുട്ട് പണിതുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ വളഞ്ഞാണ് പുലിമുട്ട് പോകുന്നത്. ഇതുവരെ ഇതാണ് പോർട്ട് പ്രോജക്റ്റ് സൈറ്റ് എന്ന് പറയുന്നത്. ഈ സൈറ്റ് വളരെ പ്രധാനപ്പെട്ട സൈറ്റാണ്. കാരണം കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡ് തന്നെ, കേരളത്തിലെ ബയോഡൈവേഴ്സിറ്റി ബോർഡ് തന്നെ ഈ പഠനം ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫുമായി ചേർന്ന് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഈ പോർട്ട് സൈറ്റിനുള്ളിൽ 15 റീഫ് എക്കോസിസ്റ്റമാണ് ഉള്ളത്. അത്തരത്തിൽ റീഫ് എക്കോസിസ്റ്റംസ് ഉള്ള വളരെ പ്രധാനപ്പെട്ട, അതായത് 1991 സി ആർ റിസൾട്ടിൽ ആറ്റി പറയുന്ന അബണ്ടൻസ് അല്ലെങ്കിൽ എന്താണ് എക്സെപ്ഷണൽ ബ്യൂട്ടി, ഏരിയ ഓഫ് ഔട്ട്സ്റ്റാൻഡിങ് ബ്യൂട്ടി ഉള്ള സ്ഥലമാണ് ഈ പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. അപ്പം ഇവിടുത്തെ എക്കോസിസ്റ്റത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത്. ഈ എക്കോസിസ്റ്റം എല്ലാം ഏകദേശം 15 റീഫ് എക്കോസിസ്റ്റം, ഓരോ റീഫ് എക്കോസിസ്റ്റത്തിനെയും അസോസിയേറ്റ് ഇഷ്ടംപോലെ സ്പീഷീസ് ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് കൃത്യമായി പഠനം നടത്തിയ ഒരുപാട് ആളുകളുണ്ട്. KSBB കൂടാതെ തന്നെ അതിനു മുമ്പും ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് KSBB റിപ്പോർട്ടാണ്, കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്ററാണിത്, അതിൻ്റെ ഒരു കോപ്പിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിലറിയാം, കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡ് ഇതിലെ എക്സ്പേർട്ട് സയൻറ്റിസ്റ്റിൻ്റെയൊക്കെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ കെ ജോഷി, ജാസ്മിൻ, അങ്ങനെ കുറേ പേര് ഈ സയൻറ്റിസ്റ്റ് നടത്തിയ, കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡ് നടത്തിയ പഠനത്തിലെ ഈ എക്കോസിസ്റ്റമാണ്. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച എക്കോസിസ്റ്റം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ എക്കോസിസ്റ്റത്തിന് എന്ത് സംഭവിച്ചു, ഇനി ഈ എക്കോസിസ്റ്റത്തിൻ്റെ പ്രാധാന്യം കൂടി മനസ്സിലാക്കിയാൽ ഈ എക്കോസിസ്റ്റത്തിന് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ റിക്കവർ ചെയ്യും എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് ഒരു പർട്ടിക്കുലർ സ്പീഷീസിനെ പറ്റി മാത്രം, മറൈൻ സ്പോഞ്ചസിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. ഈ സ്റ്റഡി കേരള യൂണിവേഴ്സിറ്റിയിലും ഇതും ഇതിനെക്കുറിച്ച് ബന്ധപ്പെട്ട സ്റ്റഡി നടന്നിട്ടുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം എപ്പോഴും, വിഴിഞ്ഞത്തെ ഈ മേഖല എപ്പോഴും ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്, ഈ സ്റ്റഡി മേഖലയാണ്. ഇതാ വിഴിഞ്ഞത്തെ റോക്കി സൈറ്റ്സിനെ കുറിച്ച് പറയുന്ന ഭാഗമാണിത്. ഇതിൽ ഈ പേപ്പർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് 2020 പബ്ലിഷ് ചെയ്ത പേപ്പറാണ്. പക്ഷേ ഇതിൻ്റെ ഡേറ്റ കളക്ഷൻ ഇവർ നേരത്തെ ചെയ്തതാണ്, വിഴിഞ്ഞ പോർട്ട് വരുന്നതിന് മുമ്പ് ചെയ്തതാണ്. അതിൽ ഈ ഇയർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റഡി ഈ മേഖലയുമായിട്ട് നടന്നത് ഇവിടെ ചെക്ക് ലിസ്റ്റ് ഓഫ് റോക്കി റീഫ് അസോസിയേറ്റഡ് സ്പീഷീസ്, ഇത് 2019 പബ്ലിഷ് ചെയ്തതാണ്. ഇതും ഈ ഡോക്ടർ ബൈജു PT അദ്ദേഹത്തിൻ്റെ PhD റിസർച്ചിന് വേണ്ടി നടത്തിയ ഒരു പഠനമാണ്. അത് റിസർച്ച് ജേണൽ മറൈൻ സയൻസസിൽ പബ്ലിഷ് ചെയ്ത് വന്നതാണ്. ഇത് തന്നെ നമുക്കറിയാം, ഈ തിരഞ്ഞെടുത്തിരിക്കുന്ന ഏരിയ ഇതാണ്, സൗത്ത് ഇന്ത്യ എന്നാണ് അവിടെ ടൈറ്റിൽ പറഞ്ഞിരിക്കുന്നതെങ്കിലും എടുത്തിരിക്കുന്ന ഏരിയ വിഴിഞ്ഞം കോവളം ഏരിയ ആണ്. നമ്മുടെ ഈ മാപ്പിൽ കാണിച്ചിരിക്കുന്നതാണ് കോവളം വിഴിഞ്ഞം ഏരിയ. അതിൽ തന്നെ ഈ കോവളം വിഴിഞ്ഞ ഏരിയ തന്നെ വിഴിഞ്ഞത്താണ് ഏറ്റവും കൂടുതൽ സ്പീഷീസ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ബയോ സ്പീഷീസ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പീഷീസ് ആണ്. പക്ഷേ ഈ സ്റ്റഡിയിൽ പറഞ്ഞിരിക്കുന്നത് ഫിഷ് സ്പീഷീസിനെ കുറിച്ച് മാത്രമാണ്.
അപ്പോൾ ഏകദേശം 232 ഫിഷ് സ്പീഷീസ് ആണ് ഇവിടെ മുല്ലൂർ മുതൽ കോളം വരെ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ 80% സ്പീഷീസും ഇപ്പോൾ പോട്ട് പണി നടക്കുന്ന ഏരിയയിലെയാണ്. അപ്പോൾ ഈ ഫിഷ് സ്പീഷീസ് മാത്രമാണ് നമ്മൾ പറയുന്നത്, ഫിഷ് സ്പീഷീസിനേക്കാളും 85% കൂടുതലും നോൺ ഫിഷ് സ്പീഷീസ് ആണ്. സഞ്ചരിക്കാതെ ജീവജാലങ്ങൾ ഒത്തിരിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഫിഷ് സ്പീഷീസിന് വളരണമെന്നുണ്ടെങ്കിൽ ആ ഫിഷ് സ്പീഷീസിന് വളരാനുള്ള വലിയൊരു എക്കോസിസ്റ്റം അവിടെ ഉണ്ടെന്നും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇനി അതുകൂടാതെ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി അക്വാട്ടിക് ബയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഡോക്ടർ ബിജുകുമാറാണ്. അദ്ദേഹം ഏറ്റവും വലിയ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ടാക്സോണമിസ്റ്റ് ആണ്, സ്വന്തമായിട്ട് പേറ്റന്റ് റൈറ്റ് ഉള്ള ആളാണ്. അവർ നടത്തിയ പഠനത്തിലും ഇവിടെ ഒത്തിരി സ്പീഷീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഏരിയയിൽ തന്നെ ഈ ധാരാളം സ്പീഷീസ് ഈ ഏരിയയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, പേപ്പർ വായിച്ചത് ഇന്ത്യൻ ജേർണൽ ഓഫ് ജിയോ മറൈൻ സയൻസിന് വേണ്ടി അവർ പബ്ലിഷ് ചെയ്ത ഒരു ആർട്ടിക്കിളാണിത്. ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ സ്പീഷീസ്. ഇനി ഇത് കൂടാതെ നമ്മുടെ കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ പബ്ലിഷ് ചെയ്ത ഹാൻഡ്ബുക്ക് ഉണ്ട്. ആ ഹാൻഡ്ബുക്കിലും ഈ ഇവിടെ ഇഷ്ടംപോലെ സ്പീഷീസിൻ്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്പീഷീസിന് എന്ത് സംഭവിച്ചു, അങ്ങനെ ഒരുപാട് പഠനങ്ങളുണ്ട്. ഇതെല്ലാം ഈ വിഴിഞ്ഞം മേഖലയിൽ നടത്തിയ പഠനങ്ങളാണ്. റോബർട്ട് സ്ലൂക്ക നടത്തിയ പഠനമുണ്ട്, റോബർട്ട് സ്ലൂക്ക തന്നെ വേറൊരു പഠനം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് 2013 ഒക്കെ നടന്ന പഠനങ്ങളാണ്. 2013, 2011 നടന്ന പഠനങ്ങൾ, അതായത് പോർട്ട് കൺസ്ട്രക്ഷൻ നടക്കുന്നതിന് മുമ്പൊക്കെ നടന്ന പഠനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് വിഴിഞ്ഞം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്, അല്ലെങ്കിൽ എക്കോളജിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. MBA മറൈൻ പ്രൊട്ടക്റ്റഡ് ഏരിയാസ് ഗണത്തിലൊക്കെ വരുന്ന ഒരു മേഖലയാണ്. അല്ലെ, മുമ്പ് CRZ 1991 പറഞ്ഞിരിക്കുന്നത് പോലെ ഏരിയ ഓഫ് ഔട്ട്സ്റ്റാൻഡിങ് ബ്യൂട്ടിയാണ്. ഇതാണ് 1991 CRZ നിയമത്തിൽ പറയുന്നത്, വിഴിഞ്ഞം ടു ആഴിമല ഹെഡ്ലാൻഡ് വരെയുള്ള സ്ഥലം, അതായത് ഇപ്പോൾ പ്രോജക്റ്റ് സൈറ്റ്, ഇപ്പോൾ പ്രോജക്റ്റ് നടക്കുന്ന സ്ഥലം ഏരിയ ഓഫ് ഔട്ട്സ്റ്റാൻഡിങ് ബ്യൂട്ടി. ഈ ഏരിയ ഓഫ് ഔട്ട്സ്റ്റാൻഡിങ് ബ്യൂട്ടി ഒന്ന് 1991 അവർ പറയുന്നത് പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പിന്നീട് വന്ന പഠനങ്ങളെല്ലാം തന്നെ അത് പ്രൂവ് ചെയ്യുന്നതാണ് കാണുന്നത്. അതിൻ്റെ ലേറ്റസ്റ്റ് തെളിവാണ് ഈ ഇതിനു വേണ്ടി കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫുമായിട്ട് ചേർന്ന് നടത്തിയ ഈ പഠനം എന്ന് പറയുന്നത്. ഇത് കേരള ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ ആണ്. ഇത് കണ്ടല്ലോ, ഈ കേരള ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ പബ്ലിഷ് ചെയ്യുന്ന കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡാണ്. ഇത് ഈ പ്രകാശനം, ഇതിൻ്റെ ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ, ഇന്ത്യയിലെ ആദ്യത്തെ പീപ്പിൾസ് മറൈൻ ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ പ്രകാശനം ചെയ്യുന്നത് 2017 ഓഗസ്റ്റ് മാസം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇത് ചെയ്തത്. കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോക്യുമെൻ്റ് നമുക്ക് കിട്ടും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ഏരിയയിലെ പ്രത്യേകതകൾ കൂടി പറയാൻ വേണ്ടി വേറൊരു മേഖല, വേറൊരു പഠനം കൂടി ഉണ്ട്, ബൈജു TK നടത്തി തന്നെയാണ്. ആ പഠനത്തിൽ ഏകദേശം മുല്ലൂർ മുതൽ വിഴിഞ്ഞം വരെയുള്ള ഏരിയയിൽ 200-ൽ കൂടുതൽ സ്പീഷീസ് കണ്ടെത്തിയിട്ടുണ്ട്.